ഫേസ് ടു ഫേസ് തുടരുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്നും പ്രവാസി സമൂഹം പ്രതീക്ഷിക്കുന്നത് ഒരുപക്ഷെ ഇത്ര കാലവും കിട്ടാത്ത വളരെ അനുകൂലമായ ഒരു അനുഭവപൂർണമായൊരു സമീപനമാണ്. അത്തരമൊരു സമീപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് യു എ ഇയിലെ പ്രവാസികൾക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഒരു കാര്യം ഓർക്കേണ്ടത്, പ്രവാസികൾ എന്നുള്ളൊരു വിഭാഗമുണ്ടെന്നും ആ പ്രവാസികൾക്ക് ഈ ഭാരതത്തിൻ്റെ സാമ്പത്തിക പുരോഗതിയിലും വളർച്ചയിലും ഒരു വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും എന്നുള്ള യാഥാർത്ഥ്യം ആദ്യമായി അംഗീകരിച്ചത് വാജ്പേയി ഗവൺമെൻറ്റിൻ്റെ സമയത്താണ്. അദ്ദേഹത്തിൻ്റെ ഭരിക്കുന്ന അവസരത്തിലാണ് ആദ്യമായിട്ടൊരു കമ്മീഷനെ നിശ്ചയിച്ച് ഈ പ്രവാസികളുടെ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാൻ എം പിമാരുടെ ടീം ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ലോകം എല്ലാ രാജ്യങ്ങളിലും യാത്ര ചെയ്തു, പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ച് റിപ്പോർട്ട് കൊടുത്തു സാംഗ്വി കമ്മിറ്റി. ആ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനുവേണ്ടി പ്രവാസി ഭാരതി എന്നുള്ളതായിട്ടുള്ള ഒരു ദിനം ആചരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് അവർക്ക് ആ പ്രവാസികളിൽ, അതായത് രാജ്യത്തിനു വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള മഹത് വ്യക്തികളുടെ കഴിവുള്ള ആൾക്കാരുടെ അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഈ പ്രോസസ്സ് തുടരുന്നു. ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറയുന്നത് ഭാരതീയരായിട്ടുള്ള ആൾക്കാർ വിദേശത്ത് താമസിക്കുകയാണെങ്കിലും അവർക്കും ഭാരതത്തിൻ്റെ ഭാവിയുടെ നിർമ്മാണത്തിൽ പങ്കുണ്ടാവണം, വോട്ടവകാശം കൊടുക്കണം എന്നുള്ള നിലപാടായിരുന്നു ഞങ്ങളുടെ. ആ പ്രോസസ്സ് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രക്രിയകൾ നടക്കുന്നു. അതിലാണ് സുപ്രീം കോടതി ഒരു സജഷൻ വെച്ചിട്ടുള്ളത് ഇലക്ഷൻ കമ്മീഷനോട്, ഇത് അന്വേഷിക്കാൻ വേണ്ടി പ്രായോഗികമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. തീർച്ചയായിട്ടും ചില സജഷൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ബേസിസിൽ ഇവർക്ക് തീർച്ചയായിട്ടും കോടതിയുടെ നിർണയ കോടതിയിൽ കിടക്കുകയാണ്. കോടതിയുടെ ആ തീരുമാനത്തിന് ശേഷം ഈ പ്രവാസികൾക്ക് ഈ രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കാളിയാവാൻ പ്രായോഗികമായിട്ട് നടപടികൾ സ്വീകരിച്ച് അവർക്ക് വോട്ടവകാശം കൊടുക്കും. പ്രവാസി വിഷയങ്ങൾ എല്ലാ കാലത്തും വളരെ ഗൗരവപൂർവ്വം ഇന്ത്യ സർക്കാരിനെ അറിയിച്ചിട്ടുള്ള NTV പ്രവാസികൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അങ്ങയോടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. 32 വർഷമായി ഇന്ദിരാഗാന്ധി ശേഷം ഒരു പ്രധാനമന്ത്രിയും പ്രവാസികളെ സന്ദർശിച്ചിട്ടില്ല, UAE വന്നിട്ടില്ല. ഇക്കാര്യത്തിൽ അങ്ങ് അല്ലെങ്കിൽ കേരളത്തിലെ BJP നേരിട്ട് ഇടപെട്ട് ഇത്തരമൊരു വിഷയത്തിൽ പ്രധാനമന്ത്രി അറിയിച്ച് UAE പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഞാനൊരു പക്ഷേ അറിഞ്ഞു കാണുമായിരിക്കാം. ഭാരത മോഡി ഗവൺമെൻറ്റിൽ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മന്ത്രി സുഷമ സ്വരാജ് അടുത്ത ദിവസം സന്ദർശിക്കാൻ പോകുന്നു. അവരിതിനു മുമ്പ് തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ബഹ്റൈനിൽ പോവുകയുണ്ടായി കഴിഞ്ഞ മാസം. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വരുന്നു. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിൻ്റെ അടുത്ത നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വേണ്ടത്ര ഗൗരവത്തിൽ പരിഗണിക്കും. ഒന്ന് മാത്രമല്ല, വിദൂരമായിട്ടുള്ള രാജ്യങ്ങളിൽ ഉള്ള പ്രശ്നങ്ങളെക്കാൾ സമീപ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് മുൻഗണന കൊടുക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഗൾഫ് രാജ്യങ്ങളിലുള്ള ആൾക്കാരായിട്ട് ഉള്ള അവിടെ താമസിക്കുന്നതായിട്ടുള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഫലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. മന്ത്രിമാരുടെ സന്ദർശനങ്ങൾ നിരവധി കണ്ടിട്ടുണ്ട് UAE, പ്രത്യേകിച്ച് പ്രവാസികാര്യ മന്ത്രിമാരുടെ താല്പര്യങ്ങൾ ഒന്നാണ്, നമ്മുടെ താല്പര്യം വേറെയാണ്. ഇത് പ്രവാസികളുടെ യഥാർത്ഥമായ പ്രശ്നങ്ങൾക്ക് പ്രായോഗികമായി ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അങ്ങനെയാണല്ലോ ഇവിടെ ഇറാഖിലുണ്ടായിട്ടുള്ള കേരളത്തിൽ ഒരാളെ അയച്ചിട്ടില്ലെങ്കിലും അവർക്ക് മുഴുവൻ സുരക്ഷിതമായി ഏറ്റവും വിപത്കരമായിട്ടുള്ള സാഹചര്യത്തിൽ അവരെ മുഴുവൻ സുരക്ഷിതമായി രാജ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഫലവത്തായിട്ടുള്ള പ്രായോഗികമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരുന്നതിൽ വിജയിച്ചിട്ടുള്ളതാണ്. വെറും വാചകടിയല്ല, ഒരു ജോയിൻ്റ് ബിസിനസ്സും ഇല്ല, ബിസിനസ്സിന് വേണ്ടി വരികയല്ല, ഈ പ്രശ്നം പഠിക്കാൻ വേണ്ടി പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വരണത്. ഇക്കാര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ വിദേശകാര്യ നയം സംബന്ധിച്ച് BJP കോൺഗ്രസിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനം ഉണ്ടാകുമോ? കോൺഗ്രസ് ഒരു കുടുംബാധിപത്യ പ്രസ്ഥാനമാണ്. ഒരു കുടുംബത്തിൻ്റെ താല്പര്യം, അവരെ ആശ്രയിച്ച് നിൽക്കുന്ന, അവരുടെ പിന്തുടരുന്നതായിട്ടുള്ള ആൾക്കാരുടെ താല്പര്യത്തിന് മുൻഗണന കൊടുക്കുന്ന ഒരു സമീപനവും. BJP ഭാരതത്തിലെ ജനങ്ങളെ ഒരു കുടുംബമായി കണ്ടിട്ട് ജനാധിപത്യ രീതിയിൽ വ്യവസ്ഥാപിതമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
പക്ഷേ വിദേശകാര്യ നയത്തിൻ്റെ കാര്യത്തിൽ ഇത്തരമൊരു വ്യത്യാസം പ്രതീക്ഷിക്കാമോ എന്നാണ് ചോദ്യം. എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കാം. കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നുള്ളതാണ് ലക്ഷ്യം. കോൺഗ്രസ് ഇവിടെ തുടങ്ങി വെച്ചിട്ടുള്ള പ്രവർത്തന പാരമ്പര്യമൊക്കെ തന്നെ ഈ രാജ്യത്തിനെ കീഴ്പോട്ട് നയിക്കാനാണ് സഹായിച്ചിട്ടുള്ളത്. അതിന് തികച്ചും വ്യത്യസ്തമായ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ മതിപ്പ് വർദ്ധിപ്പിക്കാനും ഈ ഭാരതത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അവരുടെ ജീവിത ആവശ്യങ്ങൾ ജനാധിപത്യ രീതിയിൽ അവകാശപ്രകാരം ലഭിക്കാനും അതിന് വ്യവസ്ഥ ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. രണ്ടും തമ്മിൽ അടിസ്ഥാന വ്യത്യാസമുണ്ട്. ഒന്നൊരു കുടുംബത്തിൻ്റെ കാര്യം, മറ്റേ ജനങ്ങളുടെ കാര്യം. ഭാരതം മുന്നിൽ, നേഷൻ ഫസ്റ്റ് എന്ന കാഴ്ചപ്പാടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്റിനുള്ളത്. വിവാദങ്ങൾക്കും പ്രതീക്ഷകൾക്കും നടുവിൽ നിൽക്കുമ്പോഴും ശ്രീ ഒ രാജഗോപാൽ എന്ന നേതാവിൻ്റെ തിളക്കം ഒട്ടും കുറയുന്നില്ല. രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും അധികാരത്തിനും അപ്പുറത്തേക്ക് തനിക്ക് തുറന്ന മനസ്സുണ്ടെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ തുറന്ന സമീപനമാണെന്നും നമ്മളോട് ഇത്രയധികം സമയം സംസാരിച്ച ശ്രീ ഒ രാജഗോപാൽ വെളിപ്പെടുത്തുന്നു. ഫേസ് ടു ഫേസിൽ ഞങ്ങളോട് സഹകരിച്ചതിൽ വളരെ നന്ദി. നമസ്കാരം.